ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി നിർവിശേഷ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇത് മാതാജിക്ക് ചെയ്യാൻ പറ്റിയോ? മനസ്സിലായിട്ടില്ല അങ്ങനെ ആക്കുന്നത്. ലൈവ് ഞങ്ങൾക്ക് കാണുന്നില്ല. ഇതിലല്ലേ ലൈവ്. ഇത് പറച്ചിത് ശ്യാമ മാതാജി ചെയ്തു അല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഇന്ന് മന്ത്രം 9, 10, 11 3 മന്ത്രമാണ് നമുക്ക് ഇന്ന് ഇതില് മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ഇന്ന് 3 നോക്കാം നമുക്ക് എത്ര ഉണ്ടെന്നുള്ളത്. ചെറുതാണിത്. അതായത് ഇനി നമ്മൾ പറയുന്നത് അടുത്ത ഗ്രൂപ്പാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മള് 8 വരെയുള്ള മന്ത്രം എല്ലാവരും പഠിച്ചു അല്ലെ? ഇനി നമ്മളെ 9, 10, 11 വിദ്യയുടെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് ആക്കുന്നതാണ് നമ്മൾ പറയുന്നത്. വിദ്യ അവിദ്യ. വിദ്യയുടെ അടിസ്ഥാനത്തില് വിദ്യം അവിദ്യം അതാണ് നമ്മളിനി പറയുന്നത്. വിദ്യയുടെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് ആക്കുന്നതിനെയാണ് അടുത്ത മന്ത്രം പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നവരും, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായ ജ്ഞാനം നേടുന്നവര്. ഇവിടെ വിദ്യ എന്ന് പറഞ്ഞ എന്താണ്? വിദ്യ എന്ന് വെച്ചാൽ ശരിക്കും അറിവാണ്. പക്ഷെ ഇവിടെ പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടാം. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടുന്നതിനാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറഞ്ഞ എന്താണ്? ഭൗതിക ജ്ഞാനം. ഈശോപനിഷത്തിന്റെ ഭാഷയില് അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം അവിദ്യ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഡിഗ്രിയും PGയും ഇതൊന്നും പഠിച്ചിട്ടൊരു കാര്യമില്ല. അത് അവിദ്യയായിട്ടാണ് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ പറയുന്നത്. പഠിക്കേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്നുള്ളതാണ് ശരിയായ വിദ്യ എന്ന് പറയുന്നത്. ഈശോപനിഷത്തിന്റെ ഭാഷയില് അവിദ്യ എന്താണ്? ഭൗതിക ജ്ഞാനം അവിദ്യയാണ്. PhD എടുത്തിട്ട് നമുക്ക് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനെ അവിദ്യയായിട്ടാണ് പറയുന്നത്. ആ ഒരു ജ്ഞാനം കൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. അത് നേടുന്നവരും, ഭൗതികമായ ജ്ഞാനം അതായത് അവിദ്യ. ഭൗതിക ജ്ഞാനം അവിടെ എന്താണ്? അവിദ്യയാണ് അല്ലെ? അവിദ്യ നേടുന്നവരും 2 കൂട്ടരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. അന്ധകാരത്തിലേക്ക് പോകുന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് അവിടെ ഇപ്പൊ 9, 10, 11 ഗ്രൂപ്പ് തിരിക്കുകയാണ്. അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പാണ് 9, 10, 11 പറഞ്ഞത്. അപ്പൊ അറിവ് എന്ന് പറയുമ്പോൾ വിദ്യ. വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പാണ് 9, 10, 11. അതിൽ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം.
ആധ്യാത്മിക ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അപ്പൊ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ചില ഇപ്പൊ മായാവാദികള് അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, അവരൊക്കെ എന്താണ്? അവര് ധരിച്ചു വെച്ചിരിക്കുന്ന അറിവ് അവരുടെ രീതിയിൽ ശരിയാണ്, പക്ഷെ അത് തെറ്റായിട്ടുള്ള അറിവാണ് അല്ലെ. അവര് മായാവാദാരതർ എന്ന് പറയും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുമ്പോ. അപ്പൊ അങ്ങനെയുള്ളവര് നമുക്ക് അറിവ് തന്നു കഴിഞ്ഞാൽ നമുക്കും എന്താ കിട്ടുന്നത്? തെറ്റായ അറിവാണ് നമുക്ക് കിട്ടുന്നത് അവര് പറയുമ്പോൾ. അപ്പൊ ആ അറിവ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായി മാറി? ആ വിദ്യ നമുക്ക് തെറ്റായ ജ്ഞാനം തരുന്നത് അല്ലെ, ശരിയായ അറിവല്ല നമുക്ക് തരുന്നത്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അപ്പൊ തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും നേടുന്നതും അതുപോലെ തന്നെ ഭൗതിക ജ്ഞാനം നേടുന്നവര് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. മനസ്സിലായോ? 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതാണ് 9ാമത്തെ മന്ത്രം. അപ്പൊ അവിടെ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. ആ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് എങ്ങനെ കിട്ടുന്നത്? തെറ്റായ അറിവ് നേടിയിട്ടുള്ളവര് നമുക്ക് തരുമ്പോ തെറ്റായ അറിവ് തരുന്നത് അല്ലെ. അവരുടെ ധാരണ അവരുടെ രീതിയിൽ അവരെന്താണ്? അവരുടെ രീതിയിൽ അവര് ശാസ്ത്രങ്ങൾ ഉണ്ടാക്കാണ്. അങ്ങനെ അവര് പറയുമ്പോ അതൊക്കെ അവരുടെ കണക്കിൽ കറക്റ്റ് ആണ്, പക്ഷെ അത് നമുക്ക് തരുമ്പോ അതെന്താണത്? തെറ്റാണ്. ശരിയായ ശാസ്ത്രമല്ല അവർ പറയുന്നത്, അവരേതായ രീതിയിൽ അവർ ശാസ്ത്രങ്ങളെ വളച്ചൊടിച്ച് പറയുന്നവരാണ് അവര്. അപ്പൊ അത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അതും പിന്നെ ഭൗതിക ജ്ഞാനം, ഇത് രണ്ടും നമ്മൾ അതിന് അവിദ്യ പറയുന്നത്. അപ്പൊ വിദ്യയും അവിദ്യ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ശരിക്കും വിദ്യ നമ്മളെ ജ്ഞാനത്തിലേക്കാ കൊണ്ടുപോകട്ടെ, വെളിച്ചത്തിലേക്കാ കൊണ്ടുപോകേണ്ടത്. പക്ഷെ ഈ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ അത് രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ 9ാമത്തെ മന്ത്രം? 10ാമത്തെ മന്ത്രം പറയുന്നത്, മൂന്നും പറഞ്ഞിട്ട് നമുക്ക് എടുക്കാം, സ്ലൈഡ് എടുക്കാം. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ നേടുന്നത് കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. ആദ്യത്തിൽ പറഞ്ഞു വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടെ വിദ്യ എന്താണ്? ശരിയായ ജ്ഞാനം. 10ാമത്തേല് വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ജ്ഞാനം. 9ൽ നമ്മൾ വിദ്യ എന്ന് പറഞ്ഞ എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിരുന്നു. 10ാമത്തേല് വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ജ്ഞാനമാണ്. അതായത് ശരിക്കുള്ള ശാസ്ത്രം പഠിച്ച ഗുരുക്കന്മാരിൽ നിന്നും നേടുന്ന അറിവ്. അതാണ് അവിടെ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ. അപ്പൊ അവിടെ വിദ്യ കൊണ്ട് ഒരു ഫലമായിരിക്കും, അവിദ്യ കൊണ്ട് വേറൊരു ഫലമായിരിക്കും. കാരണം അവിദ്യ കൊണ്ട് നമുക്ക് എന്താണ്? ഭൗതിക ജ്ഞാനം. അത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷെ ഇവിടെ പറയുന്ന വിദ്യ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം 10ല്. അത് നമ്മളപ്പോ എന്തിലേക്ക് കൊണ്ടുപോകും? വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകും അല്ലെ. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണ്. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം ആണ് എന്ന് പറയുന്നതാണ് അത് 10ാമത്തെ മന്ത്രം. ചീരന്മാര് പറയുന്നതാണത്. 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ജ്ഞാനം. ഇങ്ങനെ പറയാ, 9ാമത്തെ മന്ത്രത്തില് വിദ്യയും അവിദ്യയും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകാണ്, വിദ്യയും അവിദ്യയും. എന്നിട്ട് ആ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ്. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലമായിരിക്കും കിട്ടുന്നത്. അപ്പൊ അവിടെ വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. ഭൗതിക ജ്ഞാനം അവിദ്യ രണ്ടിടത്ത് ഒന്ന് തന്നെയാണ്, പക്ഷെ വിദ്യ രണ്ട് സ്ഥലത്ത് രണ്ടാണ്, വ്യത്യാസമുണ്ട്. ഒന്ന് തെറ്റായ ജ്ഞാനവും മറ്റത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും. അപ്പൊ രണ്ടിന്റെ ഫലം രണ്ടായിരിക്കും. മനസ്സിലായോ? ഇനി അത് എടുക്കുമ്പോ ഒന്നുകൂടി പറയാം. 11ാമത്തെ മന്ത്രം പറയുന്നത് വിദ്യം അറിയണം, അവിദ്യം അറിയണം. നമുക്ക് രണ്ടും അറിയണം. തെറ്റായതും അറിയണം, ശരിയായതും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുള്ളൂ എന്നാണ് 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ 3 മന്ത്രവും എന്തിനെ കുറിച്ചാണ്? വിദ്യ, അവിദ്യ, അറിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. 1ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ അവിദ്യ രണ്ടിന്റെയും ഫലം ഒന്ന് തന്നെയായിരിക്കും. അവിടെ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും.
പിന്നത്തേല് പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും. വിദ്യ നമ്മളെ ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. രണ്ടിനും രണ്ട് ഫലമായിരിക്കും. 11ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യയെ കുറിച്ചും അറിയണം അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് ഈ 3 മന്ത്രത്തിൽ പറയുന്നത്. ഒരു ഗ്രൂപ്പാണിത്, വിദ്യ അവിദ്യ. ഇതിന്റെ ബേസിലാണ് ഈ 3 മന്ത്രം പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായി. ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ മാതാജി, വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴക്കപ്പെട്ടോ ശീലിച്ചാൽ കൂടുതൽ അപകാരിയായി. അങ്ങനെ പറയണ്ടേ മാതാജി? വിദ്യ എല്ലാ വിദ്യയും ശരിയാ, അത് ഊന്നി പറയണ്ടേ? ഏത് വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാൽ അത് കൂടുതൽ അപകടകാരിയാണ്. അങ്ങനെ തന്നെ പറയണ്ടേ? ബുക്കിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അതെ മാതാജി, അതങ്ങനെ തന്നെയാണ്. അതായത് ഏത് മന്ത്രം? അത് 9ാമത്തെ അല്ലേ പറഞ്ഞേ? 9 അല്ലെ? അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോ ഈ സ്ലൈഡിലേക്ക് പോകാനേ പോകുന്നുള്ളൂ. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഇത് പറഞ്ഞതാണിത് ഇപ്പൊ എന്താന്നുള്ളത്. പക്ഷെ ബുക്കിൽ നിങ്ങൾ മുഴുവൻ ശരിക്കും നോക്കാൻ നിൽക്കണ്ട. കാരണം ബുക്കിൽ കുറച്ച് കൺഫ്യൂഷൻ ആവും. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ എങ്ങനെ പഠിച്ചു പോകാം. ബുക്കിൽ പറയുമ്പോൾ ഞാൻ അത് ക്ലിയർ ആക്കി തരാം കേട്ടോ. ബുക്കിൽ വായിക്കുന്നോണ്ട് പ്രശ്നമല്ല, പക്ഷെ നമുക്ക് ആ കൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. ബുക്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പറയുന്നത് വ്യത്യാസം ഉണ്ടല്ലോ. കുറെ ശരി സംഭവം ഒന്ന് തന്നെയാണ്, പക്ഷെ ഇത്തിരി കൂടി സിമ്പിൾ ആയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം ഭൗതിക ജ്ഞാനം രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 9ാമത്തെ ശ്ലോകത്തിൽ അല്ല മന്ത്രത്തിൽ. 10ാമത്തേല് ശരിയായ ജ്ഞാനത്തിലേക്ക് അറിവിലേക്ക് കൊണ്ടുപോകും, വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകും. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം, അത് ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. 10ാമത്തെ. 11ാമത്തേല് വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ മാത്രമേ ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും. അതെ. അപ്പൊ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള മന്ത്രമാണ് 9 മുതൽ 11 വരെയുള്ള പറയുന്നത്. 9, 11 വരെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാം രതഃ. ഇവിടെ എന്താ പറയണത്? അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവൻ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് അന്ധം തമ പ്രവിശ്യന്തി വിദ്യാമുപാസതേ. അപ്പൊ വിദ്യ, ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത്, അപ്പൊ അവിദ്യയും വിദ്യയും താരതമ്യ പഠനം ചെയ്തിട്ടാണ് ഇവിടെ പറയുന്നത് പറഞ്ഞു അല്ലെ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്ത് സംഭവിക്കുകയാണ്? തമോനിബിഡമായ ലോകങ്ങളില്, അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. മിഥ്യാജ്ഞാനത്താൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു. 2ാമത്തെ പറയണത് മിഥ്യാജ്ഞാനം, തെറ്റായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്ന പറയുന്നത്. അപ്പൊ ഇവിടെ അവിദ്യ നമുക്കറിയാം എപ്പോഴും എന്താണ്? അവിദ്യ എന്ന് വെച്ചാല് അന്ധകാരമാണ്, നമ്മൾ അറിവില്ലായ്മയാണ്. അതെപ്പോഴും നമുക്ക് ഉറപ്പാണ് എന്താണ്? അജ്ഞത തന്നെയാണ്. അവിദ്യ എന്ന് വെച്ചാൽ അജ്ഞത തന്നെയാണ്. പക്ഷെ ഇവിടെ വിദ്യം എങ്ങനെയാണ്? വഴി പിഴയ്ക്കപ്പെട്ടതോ ആയിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് എങ്ങനെയാണ്? അപകടം തന്നെയാണ്. അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ അവിദ്യ നമ്മൾ എന്തായാലും എവിടേക്കേ കൊണ്ടുപോകുള്ളൂ? അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവിടെ മിഥ്യാജ്ഞാനത്തില് ആ വിദ്യ തെറ്റായ രീതിയിൽ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ എന്താണ്? കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അജ്ഞാനികളെക്കാളും കഷ്ടമാണ് എന്ത്? വിദ്യ തെറ്റായ രീതിയിൽ നമ്മൾ പഠിക്കുന്നത്. അവിദ്യ എന്ന് വെച്ചാൽ നമുക്കറിയാം അജ്ഞാനമാണ്, അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ. പക്ഷെ വിദ്യ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ അതും നമ്മൾ എന്ത് സംഭവിക്കും? അതിനേക്കാളും കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് ഈ 9ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. അപ്പൊ രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക്. അപ്പൊ അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, അതിനേക്കാളും കൂടുതൽ അന്ധകാരത്തിലേക്കാണ് എന്ത് കൊണ്ടുപോകുന്നത്? വിദ്യ കൊണ്ടുപോകുന്നത്. രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇവിടെ 9ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? അതിപ്പോ മനസ്സിലായി.
വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളതിനേക്കാൾ അപകടകരമാണ്. പറയുന്നത് വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു നിരീശ്വര സംസ്കാരം. അതെങ്ങനെയാ പറഞ്ഞത്? പൊതുജനങ്ങള് വിദ്യാഭ്യാസമുള്ളവരെക്കാൾ അപകടകരമാണ് എന്ത്? ആ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള നിരീശ്വര സംസ്കാരം. അതായത് അവിദ്യയേക്കാൾ അപകടകരമാണ് എന്ത്? തെറ്റായ വിദ്യ എന്ന് പറയുന്നത്, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യയേക്കാൾ, അവിദ്യ നമുക്കറിയാം അജ്ഞാനമാണ്, അതിനേക്കാൾ അപകടകരമാണ് ഈ പറഞ്ഞ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടുന്ന വിദ്യ. ഭഗവത്ഗീത 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ, ലളിതമായ വിഡ്ഢികൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത 7:15 പറയുന്നത് ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിപ്പിക്കുന്ന ജനങ്ങള് മൂഢന്മാരാണെന്ന് പറഞ്ഞ ഭഗവത്ഗീതയിൽ നമുക്കറിയാലേ. സുകൃതികളും ദുഷ്കൃതികളെയും കുറിച്ച് പഠിച്ചിട്ടുണ്ട് നമ്മള്. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് എന്താ പറയാ, മൂഢന്മാര്, മനുഷ്യാധമന്മാരായിട്ടുള്ള അതിലേർപ്പെട്ടിരിക്കുന്നവര് ആരൊക്കെയാണത്? സുകൃതികളും ദുഷ്കൃതികളും ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? മൂഢന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെ ആസുരിക സ്വഭാവത്തിലുള്ളവര്, അവരൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ എന്തെന്ന് പറഞ്ഞത്? ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. ആ ദുഷ്കൃതികൾ അവരാണ് എന്ത് ഇവിടെ പറയുന്നത്? വിഡ്ഢിത്തത്തിന്റെ പ്രതീകമായിട്ടാണ് കഴുതയെ പറയുന്നത്. ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെയാണെന്ന് പറഞ്ഞാണ് നമ്മൾ പഠിച്ചത് എന്നല്ലേ ഭഗവത്ഗീതയില്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് ആര്? മൂഢന്മാരായിട്ടുള്ള ലളിതമായിട്ടുള്ള വിഡ്ഢികൾ എന്ന് പറയാം. ഇത് മൂക്കൻ പാമ്പിലെ പണത്തിലെ രത്നം പോലെയാണെന്ന് പറയുന്നത്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി ഭൗതിക ജ്ഞാനം കാരണം അത് ദുരുപയോഗം ചെയ്യുന്നു. മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖൻ പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് മൂർഖൻ പാമ്പിനില്ലാതെ രത്നം ലഭിക്കും. അപ്പോ വിദ്യാഭ്യാസം നമ്മൾ എങ്ങനെയാണ് നേടേണ്ടത്? ഭൗതികമായ ജ്ഞാനം എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു പഠന പുരോഗതി. അതെങ്ങനെയാണ്? ഈ തരത്തിലുള്ള അറിവ് കൊടുക്കുന്നത് മൂർഖൻ പാമ്പിന്റെ പണത്തിലിരിക്കുന്ന രത്നം പോലെ അപകടകരമാണെന്നാണ്. കാരണം അത്തരത്തിലുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് മൂർഖൻ പാമ്പിനേക്കാളും അപകടകരമാണ് ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആ ഒരു ജ്ഞാനം നേടുന്നത്. അപ്പൊ വിദ്യാഭ്യാസം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അല്ലെങ്കിൽ അതെങ്ങനെയാണ്? മൂർഖൻ പാമ്പിന്റെ കയ്യിലിരിക്കുന്ന രത്നം പോലെയാണെന്ന് പറയാം. പിന്നെ ജഡശരീരത്തിന്റെ ഉപമ രണ്ടാമത് പറയുന്നത് എന്താണ്? ഹരിഭക്തി സുഖോദയത്തിൽ പറയുന്നതാണ് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ്. എന്നാൽ ജഡശരീരം ഒരു ജഡശരീരമാണ്. പിന്നെ രണ്ടാമത് പറയുന്നത് ഹരിഭക്തി സുഖോദയത്തിൽ പറയുന്നത് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയെ ജഡശരീരത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ജഡശരീരത്തും അലങ്കാരം ചെയ്യുന്നതിനോടാണ് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയെ ഉപമിക്കുന്നത്. ഈ ജഡശരീരത്തിൽ അലങ്കരിച്ചിട്ട് ആകർഷകമാക്കുന്നത് പോലെയാണ് എന്നാണ് എന്ത് പറയുന്നത്? ഈശ്വര വിശ്വാസം ഇല്ലാത്ത ജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകുന്ന വളർച്ച. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ രണ്ടു തരം ആളുകൾ, തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, അതാണ് വേദാവാതാരത അല്ലെങ്കിൽ ആര്യ സമാജ സംഘം എന്ന് പറയുന്നത്. ഇക്കൂട്ടർ വേദങ്ങളെ ഭൗതിക രീതിയിലുള്ള പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും ഏർപ്പെടും. അവർ അതിനെ അടിസ്ഥാനമാക്കി വ്യാപകമായ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. അവരിൽ ഒരാളെ ജഗത് ഗുരുവായി പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ആളുകൾ അവരെ അപകടകാരികളും വഴിതെറ്റിക്കുന്നവരുമാണെന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഈ ഭൗതികമായിട്ടുള്ള രീതിയിലുള്ള വേദങ്ങളെ ഇക്കൂട്ടർ എന്ത് ചെയ്യാണ്? അവരുടേതായ രീതിയിൽ സ്വന്തം വ്യാഖ്യാനങ്ങളൊക്കെ ഏർപ്പെടുത്തി അവരെന്ത് ചെയ്യണം? അതിൽ തന്നെ ഒരാളെ ജഗത് ഗുരുവായിട്ട് തീരുമാനിക്കും. എന്നിട്ട് അവര് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കുക ചെയ്യുന്നത്, വഴിതെറ്റി പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെ നമ്മൾ എന്ത് പറയുന്നത്? വേദാവാതാരത എന്നാ പറയുന്നത്. ലൗകിക വിദ്യാഭ്യാസക്കാർ വേദാവാതാരത എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ മറ്റുള്ളവരെയും കൂടി തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത്തരക്കാര് ചെയ്യുന്നത്. വിദ്യ വേദ പഠനം രഥ വ്യാപൃതനാവുക. എന്നാൽ ആചാര്യന്മാരുടെ
ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴും. അവർക്ക് എന്തില്ല? ആചാര്യന്മാരുടെ ഉപദേശങ്ങളൊന്നും അവർ പാലിക്കുന്നില്ല. വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർക്ക് എന്ത് സംഭവിക്കും? കൂടുതൽ അജ്ഞതയിലേക്ക് അവർ വീണുകൊണ്ടിരിക്കും. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അപ്പൊ അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാതെ സ്വന്തം ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് അതിന് അനുയോജ്യമായ രീതിയിൽ വേദങ്ങളുടെ അർത്ഥം അവരന്വേഷിക്കും. അവര് വേദസാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായിട്ട് സ്വയം അവതരിക്കും. പക്ഷെ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവർ വ്യതിചലിക്കുകയും ചെയ്യും. അവരുടെ ധാരണ എന്താണ്? അവർക്ക് വേദവിഷയങ്ങളിലൊക്കെ വളരെയധികം പാണ്ഡിത്യം ഉണ്ടെന്നാണ്. പക്ഷെ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? അതിൽ നിന്ന് അവര് പൂർണ്ണമായിട്ടും വ്യതിചലിക്കുകയും ചെയ്യും. മായാപഹൃതജ്ഞാനം, അവ്യക്തിഗതവാദികള്, സ്വയം നിർമ്മിത ഈശ്വരന്മാർ അല്ലെങ്കിൽ മായാവാദികള്, ഇവരെങ്ങനെയാണ്? ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അവരെപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായ ഇയാൾ കൊടുക്കാനാവില്ലെന്ന് അവർ സ്വയം വിഡ്ഢിത്തത്തിൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. അവർ സ്വയം ഭഗവാന് ഒരു വ്യക്തിയായിട്ട് കാണാത്ത, ഭഗവാന്റെ ലീലയാണ് അല്ലാതെ എന്ന് പറയുന്നവരാണ്. അവരുടെ ഇന്ദ്രിയങ്ങളെ പോലും ഇവർക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നവരല്ല. ഈശ്വരൻ മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാനായിട്ട് അവർക്ക് അറിയില്ല എങ്ങനെയാണ് കുടുങ്ങിയതെന്നൊന്നും. അപ്പൊ ഇങ്ങനെയുള്ളവരാണ് എന്ത്? അവ്യക്തിഗതവാദികൾ. അതായത് ഭഗവാൻ ഒരു വ്യക്തിയല്ല, രൂപമില്ല എന്ന് ചിന്തിക്കും. പിന്നെ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. ഇവരൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ സ്വയം ഈശ്വരന്മാരാണ്. അങ്ങനെ ചിന്തിച്ചു പോകുന്നവരാണ് ആര്? ഇവരൊക്കെ. അപ്പൊ ഇവരിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനമാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ തെറ്റായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 2:69 പറയുന്നു, യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനെ. സർവ ജീവജാലങ്ങൾക്ക് രാത്രിയാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവർ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോ ആത്മസംയമനം കൈവരിച്ചവൻ എന്താണ്? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ മുനിക്ക് നിശാകാലമായിരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടത്. അത് ഇവിടെ ഇത്രയുള്ളതിൽ പറയുന്നത് മെയിൻ ആയിട്ട് നമുക്ക് എന്താ പറയുന്നത്? അപ്പൊ വിദ്യ അവിദ്യ രണ്ട് കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ്. രണ്ടും നമുക്ക് എവിടെ കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്കാണ്. അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം എന്താണ്? അത് തെറ്റായതാണ്. അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. വിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? അതിനേക്കാളും കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. മനസ്സിലായോ? 9ാമത്തെ രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ഇത്രയും ആലോചിക്കുക. അവിദ്യ ഓൾറെഡി നമുക്ക് അന്ധകാരാണ്. പക്ഷെ ഇവിടെ വിദ്യ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനി 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീ പ്രഭാതിക്ക് ജയ്. അന്യത് ഏവാഹു വിദ്യ അന്യത്താഹൂറ വിദ്യയ ശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷുരേ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷുരേ. ഇവിടെ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന്, അതായത് വിദ്യയിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അവിദ്യയിൽ നിന്ന് വേറൊരു ഫലമാണ് ലഭിക്കുന്നതെന്നും ആര് പറഞ്ഞിട്ടുണ്ട്? ധീരാണാം, വിവേകികൾ പറയുന്നുണ്ട്. വിവേകികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധീരന്മാര് പറഞ്ഞിട്ടുള്ളതാണ്. ധീരന്മാരെന്ന് പറയുന്നത് ഉത്തമാധികാരികളാണ് പറയുന്നത്. അപ്പൊ വിദ്യയിൽ നിന്ന് ഒരു ഫലവും അവിദ്യയിൽ നിന്ന് വേറൊരു ഫലമാണ് ലഭിക്കുന്നതെന്ന് ധീരന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണ്. ഇപ്പൊ വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലമാണ് സിദ്ധിക്കുന്നതെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് ഇതില് പറയുന്നത്. ഇതില്
പറയുന്നത് ഇതില് 18 ഭഗവത്ഗീത അധ്യായം 13-ാമത്തെ അധ്യായത്തില് ആ ശ്ലോകത്തിലെ മീനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഭഗവത്ഗീത 13-ാം അധ്യായത്തിലെ 8 മുതൽ 12 വരെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് നമുക്കൊരു വ്യക്തിയുടെ ജ്ഞാനം വളർത്തിയെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് പോയിന്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനത് ബുക്കിലത്തെ വായിക്കാം, ഇതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്, ഇല്ലല്ലത് ബുക്കിലുള്ളത് വായിക്കാം. ഭഗവത്ഗീത 13-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് ജ്ഞാനം വളർത്തിയെടുക്കുന്നത്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതിന് നിമിത്തമാകരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കണം. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. സ്വന്തം ശരീര നിവർത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. സ്ഥൂലമായി ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കരുകയോ ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഭൗതിക ശരീരത്തിൽ നിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായിട്ട് ആസക്തി ഉണ്ടാവാൻ പാടില്ല. ശാസ്ത്ര അനുശാസനങ്ങൾക്കായി അധികമായിട്ട് ഗൃഹ, പുത്ര, കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചലമായ ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയിലും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളുടെ വിപ്രതിപത്തി ഉണ്ടാകണം. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും മനസ്സിലാക്കി ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഈ പറഞ്ഞ 18 വസ്തുതകൾ എന്താണ്? വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. അപ്പൊ ഈ പറഞ്ഞത് എന്താണ് പറയുന്നത്? എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണ്. അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാളും ഒട്ടും മെച്ചപ്പെടാനില്ല. ഇത് നമ്മുടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. ഞാനത് വായിച്ചെന്നുള്ളൂ. ഭഗവത്ഗീതയിലെ 13-ാമത്തെ അധ്യായത്തിലെ 8 മുതൽ 12 വരെ ശ്ലോകത്തിന്റെ വിവർത്തനം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അവിദ്യയും വിദ്യയും. ആധുനിക വിദ്യാഭ്യാസത്തിന്റെയും സർവകലാശാലകളുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും നന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീല പ്രഭുപാദര്. സർവകലാശാലകള് വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. ഇപ്പൊ സർവകലാശാലകള് വിദ്യാർത്ഥികൾക്ക് എന്ത് നൽകുന്നില്ല? ബ്രഹ്മചര്യത്തെ കുറിച്ചുള്ള പാഠങ്ങളൊന്നും മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് ഇവര് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ എന്താ സംഭവിക്കുന്നത്? ഒരു മനുഷ്യൻ കഴുതയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്ന പറയുന്നത്. അപ്പോ ഒരു ധീരനിൽ നിന്ന് വേണം നമ്മൾ എന്ത് നേടാൻ? വിദ്യ നേടാനായിട്ട്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ
നല്ല അധ്യാപകൻ ധീരനായിരിക്കും. അപ്പൊ എന്താണ്, അജ്ഞത വന്നാലും മായാശക്തി കൊണ്ടും അസ്വസ്ഥനാകാൻ പാടില്ല. അപ്പൊ നല്ലൊരു അധ്യാപകൻ എങ്ങനെയായിരിക്കും? ധീരനായിരിക്കും, ഒരു ഉത്തമ ഭക്തനായിരിക്കും, ഉത്തമ അധികാരിയാണ്. യഥാർത്ഥ അറിവ് നമുക്ക് എന്തിലേക്ക് കൊണ്ടുപോകും? മോക്ഷത്തിന് വിധേയമാകും. ഇത്രയുള്ള എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഈ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ അവിദ്യ രണ്ട് ഫലാണ് നമുക്ക് നൽകുന്നത്. വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ്. അപ്പൊ ഈ ഭൗതിക ജ്ഞാനം നേടുന്നത് കൊണ്ട് മനുഷ്യർ ആരായിട്ട് മാറുന്ന പറഞ്ഞത്? കഴുതകളായിട്ട് മാറുന്ന പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് ഈ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് നമുക്ക് അറിവ് നേടിത്തരുന്നത്. ഈ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് രണ്ടും നമുക്ക് അറിയണം അല്ലെ. രണ്ടും അറിഞ്ഞാൽ മാത്രമേ ശരി തെരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അതാണ് മന്ത്രം 11. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിദ്യാം ചയസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ചയസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പൊ എന്ത് വേണം? രണ്ടും അറിയണം. അജ്ഞാനത്തെ കുറിച്ചും അറിയണം, ജ്ഞാനത്തെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിക്കാനായിട്ട്, അമൃതത്വം ആസ്വദിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുള്ളൂ. ജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നാണ് 11ാമത്തെ മന്ത്രത്തില് പറയുന്നത്. വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പോസിറ്റീവ് നെഗറ്റീവ് എന്നിവ രണ്ടും ഉണ്ടായിരിക്കണം. പോസിറ്റീവും വേണം, നെഗറ്റീവും വേണം. പ്രത്യക്ഷത്തിലുള്ളതും നേരിട്ടുള്ളത്, അത് പ്രത്യക്ഷത്തിലുള്ളത്, പരോക്ഷമായിട്ടുള്ളത്, രണ്ടും മനസ്സിലാക്കണം. ഉദാഹരണത്തിന്, ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. ഇപ്പൊ ജീവിതം മോശമാണെന്ന് കരുതി നമ്മൾ അതിനെ നിരാകരിച്ചാൽ നമ്മൾ ആരായിട്ട് മാറും? ഒരു അവ്യക്തിഗതവാദിയായിട്ട് മാറും. ജീവിതം വളരെ നല്ലതാണെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സഹജീനിയായിട്ട് അവസാനിക്കും. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ, വില കുറഞ്ഞ രീതിയിൽ എടുക്കും, സ്വയം ആസ്വദിക്കാൻ മാത്രം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഭഗവാനെ ഭൗതികമായ രീതിയിൽ എടുക്കും. അപ്പൊ നമ്മൾ ആരായിട്ട് മാറും? സഹജിയാസ് ആയിട്ട് മാറും. സഹജിയാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാനെ നമ്മള് ശരിയായ രീതിയിൽ നമ്മൾ എന്ത് സഹജിയാസ് എന്നുള്ളതിന്റെ വേർഡിന് മീനിങ് കറക്റ്റ് എന്താ? ഒരു മിനിറ്റ്. ഇത് 11 അല്ലെ. കണ്ടോ എവിടെയൊന്നും? ഇതിൽ ഓർമ്മ വരുന്നില്ല എവിടെയാന്നുള്ളത്. സഹജിയാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മളേതായ കാഴ്ചപ്പാടിൽ നോക്കി കാണുന്നവരാണെന്നാണ് ഒരു ഓർമ്മ കേട്ടോ. കറക്റ്റ് ആയിട്ട് ഒന്ന് ജസ്റ്റ് മറന്നു പെട്ടെന്ന്. നമ്മൾ ഭൗതികമായ രീതിയിൽ കാണുന്നവരാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യും? സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം നമ്മൾ നോക്കൂ. സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുക, അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടാൻ ആയി ഉപയോഗിക്കുകയും ചെയ്യുക. നമ്മൾ എന്ത് വേണം? സമചിത്തത പുലർത്തണം, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ മനസ്സിലാക്കുക, അതിനെ അതായത് മോശമായ ഇടപാടിന്റെ അതിനെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക? പ്രയോജനം നേടുക. അത് ശരിയായ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പരീക്ഷിക്കേണ്ടത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യല്ല വേണ്ടത്? മോശമാണെന്ന് കരുതിയിട്ട് അവ്യക്തിഗതവാദിയായിട്ട് മാറല്ല ചെയ്യേണ്ടത്. ഭൗതിക ലോകത്തിൽ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ഇത്തരത്തിലുള്ള ദുരിതങ്ങള് ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാനായിട്ട് നേരിട്ടല്ലാതെ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യും. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? അത് മനസ്സിലാക്കിയിട്ട് വിദ്യയുടെ അല്ലെങ്കിൽ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാകുന്നു. അപ്പൊ ബുദ്ധിയുള്ളവരത് മാറ്റാനായിട്ട് ശ്രമിക്കും. ഭൗതികമാകുന്ന രോഗബാധ, അതായത് പനി, അത് മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയ സ്വാധീനം സാധ്യമാകൂ. അപ്പൊ നമ്മളിവിടെ എന്തിലാണ്? ഒരു രോഗത്തിൽ പെട്ടിരിക്കുക. ആ രോഗം മാറിയാലാണ് നമുക്ക് ശരിക്കുള്ള ഇന്ദ്രിയ സ്വാധീനം സാധിക്കുള്ളൂ. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കണം. അപ്പൊ ആ രോഗിക്ക് അസുഖം ഭേദമാകണമെങ്കിൽ, ഇന്ദ്രിയ സുഖം വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആരോഗ്യം വീണ്ടെടുക്കണം. ആസ്വദിക്കണമെങ്കിൽ. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്. സാധാരണ താപനില നിലനിർത്തണം. ആത്മീയവും ഭൗതികമായ അറിവിന്റെ സമതുലിതമായിട്ടുള്ള പ്രവർത്തനം. അപ്പൊ നമ്മൾ സാധാരണ താപനില നമ്മൾ നിലനിർത്തണം. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ആ ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ് ആ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. ആത്മീയമായ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരത്തെ പരിപാലിക്കുകയും ചെയ്യുക. ആത്മീയമായ അറിവ് വളർത്തിയെടുക്കാൻ വേണം, ശരീരത്തെ പരിപാലിക്കുകയും ചെയ്യണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തനായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവണതകൾ കൊണ്ട് രോഗഗ്രസ്തനായിട്ടുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ എന്തുമായിട്ട് ക്രമവൽക്കരിക്കുകയാണ്? മോക്ഷ തത്വങ്ങളിലൂടെ ക്രമവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അക്കാലത്ത് ധർമ്മം, മോക്ഷം ഇവയിൽ ജനങ്ങൾക്ക് താല്പര്യമില്ല. അർത്ഥവും കാമവുമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഇക്കാലത്ത് എങ്ങനെയാണ്? നമുക്ക് എന്തൊക്കെ വേണ്ട? ധർമ്മവും വേണ്ട, ആർക്കും മോക്ഷം വേണ്ട. എന്ത് മതി? അർത്ഥവും കാമവും. അർത്ഥം എന്ന് വെച്ചാല് സാമ്പത്തികമായ ഭൗതികമായ ആഗ്രഹങ്ങളാണ് നമുക്ക് എന്തില് വരുന്നത്? നമ്മുടെ ജീവിത ലക്ഷ്യമായിട്ട് മാറുന്നത്. ധർമ്മത്തിന്റെ പാന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ ധർമ്മത്തിന്റെ വഴി എപ്പോഴും എന്താണ്? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ളതാണ്. ഭക്തൻ മുൻപേ തന്നെ രക്ഷപ്പെട്ടു ഭക്തര്, എന്നാൽ അവർ കഷ്ടപ്പാടുകൾ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. അപ്പൊ ഭക്തര് മുൻപേ തന്നെ എങ്ങനെയാണ്? ഭക്തന്മാര് രക്ഷപ്പെട്ടു, പക്ഷെ അവർ ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല, ആവശ്യപ്പെടുന്നില്ല? കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് അവർ ആവശ്യപ്പെടുന്നില്ല. അതങ്ങനെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അവര് എങ്ങനെയാണ്? ഭക്തിയിൽ അവർ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് അവര് ആവശ്യപ്പെടില്ല. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും അങ്ങനെയാണ്. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. വിദ്യ അമർത്യത നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു. അപ്പൊ വിദ്യ നമുക്ക് എന്താണ്? മോചനം നൽകാണ് എല്ലാത്തിനും. അവിദ്യ നമുക്ക് ബന്ധനം നൽകുന്നു. ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെ കുറിച്ച് മനസ്സിലാക്കണം, അവിദ്യയെ കുറിച്ചും മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. എന്നിട്ട് ഭഗവത് ധാമത്തിലേക്ക് തിരികെ മടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ വിദ്യയും അവിദ്യയും അപ്പൊ അത് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കി അതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണ്ണയിക്കുന്നു. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുന്ന അനുസരിച്ചാണ് നമുക്ക് അതിനെ നിർണ്ണയിക്കാൻ സാധിക്കുന്നത്. കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അത് ഭൗതികം. ഇപ്പൊ നമ്മളൊരു മൊബൈൽ തന്നെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്താണ്? ആത്മീയമാണ്. ഇപ്പൊ നമ്മൾ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണ്? ആത്മീയമാണ്. നേരെ മറിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാൻ ഉപയോഗിക്കുന്നില്ല, നമ്മൾ എപ്പോഴും റീൽസ് നോക്കാനും യൂട്യൂബ് നോക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നെങ്കിലോ അത് ഭൗതികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, 11-ാമത്തേല് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 11-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യം, ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട് 11-ല്. ഇവിടെ പറയുന്നത് ശ്രീശോഭനിഷത്ത് മരണത്തിലേക്കുള്ള ഇത്തരത്തിലുള്ള ഒരു പാത പിന്തുടരുതെന്നാണ് ഇവിടെ താക്കീത് ചെയ്യുന്നത് കേട്ടോ. ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്ത് വേണം? രണ്ടിനെ കുറിച്ചും മനസ്സിലാക്കി ശരിയായ പാത തെരഞ്ഞെടുത്ത് പോകണം.
അതാണ് ഈശോപനിഷത്ത് പറയുന്നത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, മരണത്തിലേക്കുള്ള പാത തെരഞ്ഞെടുക്കരുത് എന്നാണ് ഈശോപനിഷത്തിലൂടെ നമുക്കിവിടെ താക്കീത് നൽകുന്നത്. അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യണം എന്നാണ് ഭാഗവതത്തിൽ ശ്ലോകം കൊടുത്തിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടത്? തസ്മാത് ഏകേന മനസ ഭഗവാൻ സാത്വദാമ്പതി ശ്രോതവ്യ കീർത്തിതവ്യേയ പൂജശ്ച നിത്യത. അതായത് ഒരുവൻ എന്ത് ചെയ്യണം? ഏകമനസ്കനായിക്കൊണ്ട് ഭക്തരക്ഷകനായിട്ടുള്ള ഭഗവാനെ ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, പിന്നെന്താണ്? ശ്രവിക്കണം. അപ്പൊ നമ്മൾ എന്തായി? നാമജപം അല്ലെ? കീർത്തിക്കണം, സ്മരിക്കുക, ആരാധിക്കുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും.